ഹലോ അസ്സലാമലൈക്കും. ഹായ് ഗൈസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു 4 മണി പലഹാരങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഈവനിങ് സ്നാക്സ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല അടിപൊളി ഒരു ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ മല്ലിയില, ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു പച്ചമുളക്, ഇതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു കുരുമുളക് 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, അതും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ലൂസാക്കി കൊടുക്കുക, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്. ഇത് കറക്റ്റായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. എല്ലാ ഹോളിലും 1 ടേബിൾ സ്പൂണിൽ ഓയിൽ എത്തിക്കുക. എന്നിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. അങ്ങനെ ഇത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് മറിച്ചിടാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മാറ്റാം. അങ്ങനെ ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ ടേസ്റ്റ് ഉണ്ട് ഒരുപാട്. പിന്നെ ഒരു ചെറിയ ജാറിലേക്ക് മീഡിയം സൈസിൽ 2 തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി. ഇതിനെ ബ്ലെൻഡ് ചെയ്ത് വരാം. ഇവിടെ ഒരു ചീനച്ചട്ടിയിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക്, പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ജീരകം, കറിവേപ്പില, പിന്നെ അടിച്ചു വെച്ച ആ തക്കാളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ
കാശ്മീർ മുളക് പൊടി അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഒരു ഇച്ചിരി ടൊമാറ്റോ സോസ്, പിന്നെ ഗരം മസാല ഇത്രയും ആഡ് ചെയ്തിട്ട് നന്നായിട്ടിങ്ങനെ ചൂടാക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച റവയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ മല്ലിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബർ ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരാം.